ഹലോ! നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എൽബിയാണ്. അപ്പൊ നമ്മൾ കുറേ നാളായില്ലേ കണ്ടിട്ട്. അതിന്റെ എന്താ കാണാത്തിരുന്നുള്ള വിശേഷങ്ങളൊക്കെ പിന്നെ പറയാട്ടോ. ഇത് നമ്മളുടെ അടുക്കളത്തോട്ടത്തിലുണ്ടായ പയറാണ്. കുറേയും പയറ് കിട്ടിട്ടോ. അപ്പൊ എനിക്ക് തോന്നുന്നു പയറ് നടുന്നതാണ് അടുത്ത വർഷമൊക്കെ നല്ല നമുക്ക് ലാഭം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ നാടൻ പയറൊന്നും നമ്മുടെ ഇവിടെ കിട്ടാനില്ലല്ലോ. പിന്നെ ഇവിടെ പയറിനൊക്കെ നല്ല വിലയാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു അടുത്ത വർഷം ഇങ്ങനെ ഉണ്ടാവുന്ന പയർ, ഇത് കുറച്ച് കുറ്റിപ്പയറും കുറച്ച് വള്ളിപ്പയറും ഉണ്ട് ട്ടോ. അപ്പൊ ഞങ്ങൾക്ക് പന്തലൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാൽ തന്നെ അത്യാവശ്യം നന്നായിട്ട് കിട്ടി. അപ്പൊ അതുകൊണ്ട് പപ്പയൊക്കെ പറഞ്ഞ അടുത്ത തവണ കൂടുതലും പയറൊക്കെ നട്ടാ മതി. കാരണം നമ്മൾക്ക് തക്കാളി ഒന്നും ഒരുപാട് വേണ്ടല്ലോ. പിന്നെ ഇത്തവണ ഒരു അടുക്കളത്തോട്ടം എങ്ങനെയെങ്കിലും വേണമല്ലോ എന്നുള്ള ഒരു ആഗ്രഹത്തിന് പുറത്താണ് നമ്മൾ ഈ വീട് വാങ്ങിയിട്ട് അടുക്കളത്തോട്ടം ഉണ്ടാക്കിയതേ. പിന്നെ കുറച്ച് ബനാന പേപ്പറൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്നും നമ്മൾക്ക് ഒരുപാട് അങ്ങനെ എന്താ പറയാ വലിയൊരു യൂസ് എന്ന് പറയാനില്ല. കുറച്ച് ബെൽ പെപ്പേഴ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ നല്ല നമ്മൾ സാലഡിലൊക്കെ എപ്പോഴും ഉപയോഗിക്കാറുണ്ട്. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായി. തക്കാളിയും ചെറിയ ടൊമാറ്റോസ് ഒക്കെ നന്നായിട്ടുണ്ടായി ട്ടോ. അപ്പൊ അതെല്ലാം ഞങ്ങൾ സാലഡിൽ ഇട്ട് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ദേ മമ്മി അത് ഒരുക്കി എടുക്കുകയാണ്. നമ്മൾ ഇന്നൊരു റോസ്റ്റഡ് ബീറ്റ് സാലഡ് ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് പേരിങ്ങനെ നമ്മളോട് നമ്മൾ ഉണ്ടാക്കുന്ന സാലഡിന്റെ ഒക്കെ റെസിപ്പീസ് ഓരോ എപ്പിസോഡിൽ കാണിക്കാമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെക്കുകയാണ് 400 ഡിഗ്രിയിലേക്ക്. 400 ഫാരൻഹൈറ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ബീറ്റ്റൂട്ടിന്റെ സാലഡാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ വാങ്ങിയ ബീറ്റ്റൂട്ട് ഭയങ്കര വലുതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഞാൻ രണ്ടായിട്ട് മുറിച്ചു. ചെറിയ ബീറ്റ്റൂട്ട് ആണെങ്കിൽ ഇത് നല്ലോണം കഴുകിയിട്ട് അങ്ങനെ തന്നെ ചെയ്താൽ മതി, മുറിക്കേണ്ട ആവശ്യമില്ല. ഇത് എന്റെ വലിയതായതുകൊണ്ടാണ് ഞാൻ മുറിച്ചത് കേട്ടോ. അപ്പോ ഈ സാധാരണ ഞാൻ ബീറ്റ്സ് വാങ്ങുമ്പോൾ ഇങ്ങനെ ഇലയും കൂടെ തണ്ടും കൂടെ കൂടിയിട്ടുള്ള വാങ്ങും. എന്നിട്ട് അത് തോരനാക്കാനായിട്ട് അതും കൂടെ ഇടാറുണ്ട്. ഇപ്പൊ ഞാൻ കുറച്ച് ഹിമാലയൻ സോൾട്ട് ആണ് അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. പിന്നെ ഒലിവ് ഓയിൽ ആഡ് ചെയ്തിട്ട് എന്താ പറയണേ ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്തിട്ട് ബീറ്റ്റൂട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ബീറ്റ്റൂട്ടൊക്കെ ആണെങ്കിൽ ഒരു 40 തൊട്ട് 60 മിനിറ്റ് വരെയൊക്കെ മതിയാവും. വലിയ ബീറ്റ്റൂട്ടൊക്കെയാണ് ഒരുമിച്ചാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു 90 മിനിറ്റ് ഒക്കെ 400 ഡിഗ്രി ഫാരൻഹൈറ്റിൽ റോസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് ഞാനൊരു 60 മിനിറ്റ്സ് ആണ് വെച്ചത്. ഇത് അത്യാവശ്യം വലിയ ബീറ്റ്റൂട്ട് ആയിരുന്നു. അതുപോലെ തന്നെ ഒലിവ് ഓയിലാണ് ട്ടോ ഒഴിച്ചത്. അതുപോലെ തന്നെ അത് മുറിച്ചെങ്കിലും വലിയ ഇതായിരുന്നു. അപ്പൊ ഞാനിങ്ങനെ ബീറ്റ്റൂട്ട് റോസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കത് പിന്നെ റെഫ്രിജറേറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സാലഡിന് ആവശ്യമുള്ളത് എടുത്താൽ മതി. അപ്പൊ ഇത് ഇതുപോലെ ഒരു ഗ്ലാസിന്റെ അല്ലെങ്കിൽ ഒരു ട്രെയിനകത്തേക്ക്, ഓവൻ സേഫ് ആയിട്ടുള്ള ഒരു ട്രെയിനകത്തേക്ക് വെച്ചിട്ട് നമുക്കത് റോസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പൊ അതവിടെ ഒന്ന് റോസ്റ്റ് ആവട്ടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ സാലഡിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്തു വെച്ചിട്ട് പല രീതിയിലുള്ള സാലഡ്സ്, ഞാനും മമ്മിയാണ് ഇവിടെ മെയിനായിട്ട് സാലഡ് കഴിക്കാറുള്ളത് കേട്ടോ. അതായത് ഞങ്ങൾ എന്തായാലും കഴിച്ചിരിക്കും. മറ്റുള്ളവർ ഒരു നേരത്തിൽ അവരുടെ മീലിൻ്റെ ഒപ്പം ചെറുതായിട്ട് കഴിക്കാറുള്ളെന്ന് മാത്രം. അപ്പോൾ ഇത് നമ്മൾ സാർഡൈൻസ് ആണ്. ക്യാൻഡ് ആയിട്ടുള്ള ചാള അല്ലെങ്കിൽ മത്തി എങ്ങനെയാ വാങ്ങുന്നത്, എവിടെ നിന്നാണ് വാങ്ങുന്നത് എന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. വൈൽഡ് പ്ലാനറ്റിന്റെ പസഫിക് സാർഡൈൻ, വൈൽഡ് പസഫിക് സാർഡൈൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കോസ്കോയിൽ വാങ്ങാൻ കിട്ടും. അപ്പൊ ഇതാണ് ഇങ്ങനെയാണ് ഇരിക്കുക. അപ്പൊ ഒരുപാട് പേർക്ക് അത് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് നമ്മളുടെ, ഞാനിതുകൊണ്ട് പലതരത്തിൽ ഉണ്ടാക്കാറുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇത് നമ്മളുടെ എന്താ പറയണേ ഈ ചെതുമ്പലൊക്കെ കളഞ്ഞിട്ടുള്ള ചാളയാണ്. ഇപ്പൊ ഇതുപോലെ ഒലിവ് ഓയിലുള്ളതാണ്. ഒലിവ് ഓയിലുള്ളത് വാട്ടറിലുള്ളതും ഉണ്ട്. എനിക്ക് തോന്നുന്നു കോസ്കോയില് വാട്ടറിലുള്ളത് ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഞാനത് അങ്ങനെ ഒരു ബൗളിനകത്തേക്ക് ഇട്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ അതുകൊണ്ട് ഇന്ന് വളരെ എളുപ്പത്തിൽ ഒരു മീൻകറിയാണ് വെക്കുന്നത്. സാധാരണ മുളകിട്ട മീൻകറിയില്ലേ, അതാണ് വെക്കുന്നത് കേട്ടോ. അപ്പൊ ഈ ചട്ടീനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കടുക് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് കുറച്ച് ഉലുവയും കൂടി ഇടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. വളരെ എളുപ്പത്തിലുള്ള ഒരു മീൽ മാത്രമേ ഇന്ന് കാണിക്കുന്നുള്ളൂ കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് കുറച്ച് റിക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഈ ക്യാൻഡ് മത്തി അല്ലെങ്കിൽ ഷാള വെച്ചിട്ട് കറികൾ കാണിച്ചു തരാമെന്ന് ചോദിച്ചിട്ട്. പിന്നെ എവിടെ നിന്നാ വാങ്ങുന്നതെന്ന്. അപ്പൊ കോസ്കോയിൽ നിന്നാണ് ഞാൻ വാങ്ങാറ്. എല്ലാ കടയിലും തന്നെ ഉണ്ട്. ഇവിടെ അടുത്ത് ക്രോഗറിലൊക്കെ തന്നെ കാണാറുണ്ട്. ഈ വൈൽഡ് പ്ലാനറ്റിന്റെ നല്ലതാണ്, അതുകൊണ്ടാണ് ഞാൻ അത് എടുക്കാറ് കേട്ടോ. വേറെ ഉണ്ട്, എനിക്ക് തോന്നുന്നു അതിന്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ അത് പെട്ടെന്ന് ഇങ്ങനെ പൊടിഞ്ഞു പോണ പോലെ തോന്നുന്നു. ഇത് അത്ര പെട്ടെന്ന് പൊടിയാത്ത ഒരു ടൈപ്പായിട്ടാണ്. ടൈപ്പ് എന്ന് പറഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നു അവര് ചിലത് മുള്ളെടുത്ത് കളഞ്ഞതുണ്ടാവും. മുള്ളെടുത്ത് കളയുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞു പോയില്ലേ, അതുകൊണ്ടാണ്.
അപ്പോൾ ദേ നമ്മളുടെ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ ഉള്ളി, അതെല്ലാം ഒന്ന് ഇതായി വരും. അതിനകത്തേക്ക് കറിവേപ്പിലാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് ഇതിനകത്തേക്ക് പച്ചമുളക് വേണമെങ്കിൽ ഇടാം. അതൊക്കെ ചിലപ്പോൾ ഞാൻ ഇടും, ചിലപ്പോൾ ഞാൻ ഇടാറില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. അപ്പം അതുപോലെ തന്നെ ഈ മീൻകറി വെക്കുമ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ചാറ് ഒരുപാട് വേണ്ട, പക്ഷെ ഉള്ള ചാറ് നല്ല കുറുകിയിരിക്കണം. അങ്ങനെയാണ് ഇവിടെ വേണ്ടത് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ചേർത്ത അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടിയും പിന്നെ കാശ്മീരി മുളക് പൊടിയും പിന്നെ എരിവുള്ള മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പം അത് അവനവൻ്റെ എരിവിനനുസരിച്ച് ചേർക്കുക. അപ്പോൾ അത് നമ്മളുടെ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നപ്പോൾ നമ്മൾ ആ പൊടികൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഈ പൊടികൾ നന്നായിട്ട് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ ഇതിനകത്തേക്ക് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഒരുപാട് ചാറ് ഇവിടെ വേണ്ട, ഉള്ള ചാറ് നല്ലോണം കുറുകിയിരിക്കണം. അപ്പം ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഈ ടൊമാറ്റോ പേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ അത് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കാറുണ്ട്, ഒരു സ്പൂണൊക്കെ. ഇത് കണ്ടോ, അത് ചെറിയൊരു ക്യാനാണ്. അപ്പോൾ അതിങ്ങനെ കുറച്ച് ഞാനിങ്ങനെ ഒരു 1.5 ടീസ്പൂണേ ഇടാറുള്ളൂ. അത്ര തന്നെ ഇട്ടാൽ തന്നെ നല്ലോണം കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് എന്താ പറയുക, മീൻകറിയുടെ ടേസ്റ്റിലൊന്നും വലിയ വ്യത്യാസമൊന്നും വരത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തത്. ചെറിയ സ്പൂണാണ്. അപ്പം അതിനകത്തൊരു 1.5 ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് നിങ്ങൾക്ക് ഓപ്റ്റ് ഔട്ട് ചെയ്യാം കേട്ടോ. കാരണം അത് വലിയ എന്താ പറയുക, ഈ ചാറ് കുറുകി കിട്ടാനുള്ള ഒരു ട്രിക്കാണെന്ന് മാത്രം. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തേക്ക് പുളിവെള്ളം ചേർക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുടംപുളിയാണ് ഉപയോഗിക്കുന്നത്. ഈ കുടംപുളിക്ക് പുളി കുറവാണ്, അതുകൊണ്ടാണ് അത്രയും ചേർക്കേണ്ടി വന്നത്, അത്രയും ചാളയ്ക്ക് കേട്ടോ. കാരണം ചില കുടംപുളി എനിക്കൊന്നും ഇത് കുറേ വർഷങ്ങളായിട്ട് ഉണങ്ങിയിരിക്കുന്നതുകൊണ്ടായിരിക്കാം ഇതിന് പുളി കുറവാണ്. പക്ഷെ ചിലതുണ്ടല്ലോ, നമ്മൾ 2 കഷ്ണം ഇട്ടാൽ തന്നെ നല്ല പുളി ഉണ്ടാവില്ലേ, ഇതിന് ഭയങ്കര പുളി കുറവാണ്. ഇപ്പം നമ്മൾ അത്രയും തന്നെ ഇടേണ്ടി വന്നു കേട്ടോ. ഇവിടെ മീൻകറി വെക്കുമ്പോൾ അതുകൊണ്ട് പുളിയുടെ ഉപയോഗം ഭയങ്കര കൂടുതലാണ്. കാരണം എത്ര ഇട്ടാലും പുളി തികയുന്നില്ലെന്നേ. അപ്പം നമ്മൾ ഇനി അതെല്ലാം ഇട്ടിട്ട് കല്ലുപ്പാണ് ഇടുന്നത്. കല്ലുപ്പിട്ടിട്ട് മീൻകറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ കല്ലുപ്പൊക്കെ കൊണ്ടുവന്നാൽ നന്നായിരിക്കും. ഇവിടെ പപ്പയമ്മ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഇന്ത്യൻ സ്റ്റോറിൽ ഇപ്പോൾ കിട്ടി തുടങ്ങി കേട്ടോ. പണ്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ റോക്ക് സോൾട്ട് നല്ലതാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ഇനി എന്താ പറയുക, മീൻ ചേർത്ത് കൊടുക്കുകയാണ്. കണ്ടോ, ഇതുപോലെയാണ്. അപ്പം നല്ലോണം വെള്ളം തിളച്ച് വന്നിട്ടാണ് ഞാൻ ചേർക്കുന്നത്. കാരണം ഇത് അങ്ങനെ ഒരുപാട് കുക്കിങ്ങിന് ആവശ്യമില്ല, കാരണം ഇത് പച്ചമീനല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ചാറ് കുറുകി വരുമ്പോഴേക്കും എടുക്കാം. ഞാൻ ചിലപ്പോൾ ഈ വറുക്കാനൊക്കെ എടുക്കുമ്പോൾ അതിനകത്തുള്ള ഒലിവ് ഓയിൽ തന്നെയാണ് ഞാൻ വറുത്തെടുക്കാറ്. അല്ലെങ്കിൽ ഞാൻ ആ ഒലിവ് ഓയിൽ എടുക്കാറില്ല കേട്ടോ. കറിയൊന്നും വെക്കുമ്പോൾ അങ്ങനെ ഒലിവ് ഓയിൽ എടുക്കാറില്ല. പിന്നെ അതിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കുന്ന കുറച്ച് ഓയിലൊക്കെ നമുക്ക് ഓൾറെഡി ആ കറിയിലേക്ക് ഇടുമ്പോൾ വരുമല്ലോ. അതേ മമ്മിയുടെ നമ്മളുടെ അച്ചിങ്ങ പയർ, അല്ലെങ്കിൽ നിങ്ങൾ പച്ചപ്പയർ എന്നാണോ പറയുക, അതിൻ്റെ തോരൻ ഉണ്ടാക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ പച്ചപ്പയറിൻ്റെ തോരനുണ്ടല്ലോ, എന്ത് ടേസ്റ്റാണെന്നോ. നല്ല വ്യത്യാസം അറിയാനുണ്ട്. അപ്പം മമ്മി അതിനകത്തേക്ക് ഇടുന്നത് മമ്മിയുടെ രീതിയിലാണ് കേട്ടോ. മമ്മി അതിനകത്തേക്ക് ഇടുന്ന കുറച്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ സവാള, പിന്നെ വേണമെങ്കിൽ ചെറിയ ഉള്ളി ഇടാം, പച്ചമുളക്, ഇതെല്ലാം അരിഞ്ഞത്, കറിവേപ്പില, ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് പച്ചപ്പയർ ഇടുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീട്ടിലുണ്ടായതുകൊണ്ടും നമ്മൾ വിഷമൊന്നും അടിക്കാത്തത് കൊണ്ടും തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ചെറിയ സ്ഥലം ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ കുറച്ച് സ്ഥലമുള്ളവർക്കും ഈ വിത്തൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ ഇതൊന്ന് എന്താ പറയുക, കുറ്റിപ്പയറാണെങ്കിൽ നമുക്ക് അങ്ങനെ പടർത്തി വിടേണ്ട കാര്യമില്ല. അപ്പോൾ കുറ്റിപ്പയറിൻ്റെ വിത്ത് കൊണ്ടുവന്നിട്ട് അത് എന്താ പറയുക, നട്ട് നോക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഇപ്പം നമ്മുടെ ചാളക്കറി നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കുറുകി വരുമ്പോഴേക്കും ഞാൻ ചാറ് കുറുകിയോ നോക്കുകയാണ്. ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങി. ഇനി ഇരിക്കുമ്പോൾ വീണ്ടും കുറുകും. നമ്മൾ ആ ചെറിയൊരു ടൊമാറ്റോ പേസ്റ്റ് ചേർത്തേണ്ട ഒരു ഗുണം, അത് ഈ മീൻകറി ഉണ്ടല്ലോ, പിറ്റേ ദിവസം അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്കും നല്ലോണം കുറുകി നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവർക്ക് അത് ഇടണമെന്നില്ല കേട്ടോ. ഞാനത് ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല, ഞാനൊരു ട്രിക്കായിട്ട് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിനകത്ത് മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. ചിലപ്പോൾ ഞാൻ മീൻകറിയിൽ മല്ലിപ്പൊടി ചേർക്കാറുണ്ട്, പക്ഷെ എനിക്ക് മല്ലിപ്പൊടി ചേർത്ത മീൻകറിനേക്കാളും ചേർക്കാത്തതാണ് ഇഷ്ടം. അപ്പോൾ അതേ സവാളയെല്ലാം നന്നായിട്ട് വഴണ്ടി വന്നപ്പോൾ നമ്മൾ അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ പയറുണ്ടാക്കുന്നത് തേങ്ങയൊക്കെ ഇട്ടിട്ടാണ്. തേങ്ങയും കൂടെ ഇട്ടിട്ട് ഈ നാടൻ പയർ ഒലത്തി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ്. ഞങ്ങൾ സാധാരണ മെഴുക്ക് വരട്ടിയാണ് നമ്മൾ തേങ്ങ ഇടാതെ ഉണ്ടാക്കില്ലേ, അതാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത്. പക്ഷെ മമ്മി ഒരു തവണ ഈ നമ്മുടെ വീട്ടിലുണ്ടായ പയർ വെച്ചിട്ട്, ഇത് 2 തരത്തിലുള്ള പയറായതുകൊണ്ടാണ് നമുക്ക് അത് ഒന്ന് വള്ളിപ്പയറും ഒന്ന് കുറ്റിപ്പയറുമാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളിങ്ങനെ
ഈ കളർ വ്യത്യാസം പോലെ നമുക്ക് തോന്നണേ കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്താ തിരക്കായി പോയെന്ന് വെച്ചാല് നമ്മൾ ആദ്യം വീടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണല്ലോ പപ്പയും അമ്മയും വന്നത്. അപ്പൊ ഏപ്രിലാണ് നമ്മൾ ഇങ്ങോട്ട് മാറിയത്. പിന്നെ ഈ വീട് ഒന്ന് റെഡിയാക്കുന്നതിന്റെയും ബാക്കിയുള്ള തിരക്കുകളൊക്കെ കാരണം നമ്മൾ എങ്ങും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവര് 3-4 മാസമായി വന്നിട്ട് എങ്ങും തന്നെ നമ്മള് ട്രിപ്പ് ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഉപ്പിട്ടുണ്ടായിരുന്നു കേട്ടോ മമ്മി. അത് കഴിഞ്ഞിട്ട് തേങ്ങയും കൂടെ കൂടി ഇട്ടിട്ട് മമ്മി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങൾ ഈ കഴിഞ്ഞ ഒരു മാസമൊക്കെയാണ് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി എന്ന് പറയാനായിട്ട് പോയത്. ഒരു വെസ്റ്റ് വെർജീനിയ, അതുപോലെ തന്നെ കുറച്ചടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെ. അങ്ങനെ ഇപ്പൊ നമ്മള് ശനിയും ഞായറും, പിന്നെ കുറച്ച് ചിലപ്പോ ചില ശനിയാഴ്ച പള്ളി ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ആകെ ഒരു ഞായറല്ലേ കിട്ടുള്ളൂ. പിന്നെ ആണെങ്കിൽ ആരോണ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തു. അവൻ മിഡിൽ സ്കൂളിലേക്കായി. എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റണില്ല. എത്ര പെട്ടെന്നാ പിള്ളേര് വലുതാവുന്നല്ലേ. അപ്പൊ അവൻ 6ാം ക്ലാസ്സിലേക്കാണ്. അപ്പോൾ അവന്റെ സ്കൂള് തുടങ്ങി. ഇവിടെ കഴിഞ്ഞ കൊല്ലമൊക്കെ സെപ്റ്റംബറിലാണ് തുടങ്ങിയത്. പക്ഷെ ഇത്തവണ ഓഗസ്റ്റിൽ തുടങ്ങി. അപ്പൊ അതിന്റെ കുറച്ച് ബാക്ക് ടു സ്കൂൾ പർച്ചേസും കാര്യങ്ങളും എല്ലാം കൊണ്ട് തിരക്കായി പോയതാണ് കേട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മൾക്ക് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കാം. ഞാൻ അവന് ലഞ്ചൊന്നും കൊടുത്തുവിട്ട് തുടങ്ങിയിട്ടില്ല. അവന് ഒരാഴ്ച അവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യട്ടെ എന്നാണ് അവൻ പറയണത്. അവിടെ പുതിയ സ്കൂളല്ലേ, മിഡിൽ സ്കൂളല്ലേ, അപ്പോൾ എന്താണ് ലഞ്ച് എന്നൊക്കെ നോക്കട്ടെ എന്നാണ് പറയണത്. അതായത് നമ്മുടെ കറിവേപ്പില നന്നായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാറുണ്ട്, നമുക്ക് ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഒരു ചെറിയ ഗ്ലാസ് ബോട്ടിലിൽ വെള്ളത്തിലിട്ട് വെക്കും. നമ്മുടെ മീൻകറി റെഡിയായി. പയറ് തോരനും കൂടെ കൂടി റെഡി ആയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഊണ് കഴിക്കാനുള്ള എല്ലാം റെഡിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറിയും തോരനൊക്കെ കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് ഊണ് കഴിക്കാം. ഞാനാണെങ്കിലും പപ്പയും മമ്മി വന്നേ പിന്നെ ഫുഡിലൊന്നും വലിയ കൺട്രോളില്ല. ചോറൊക്കെ മമ്മി നന്നായിട്ട് നമ്മളെ നിർബന്ധിക്കും, കഴിക്കുക എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ നമ്മുടെ മീൻകറിയും പയറ് തോരനും, ഇന്നലെ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കിയതിരിപ്പുണ്ടായിരുന്നു, പിന്നെ അച്ചാറും. ഇതാണ് നമ്മളുടെ ചോറൂണ് കേട്ടോ. അപ്പോൾ ഒരുപാടായില്ലേ. അപ്പോൾ മമ്മി ആണെങ്കിൽ നമ്മൾ കുറച്ച് കഴിച്ച് എന്താ കൊച്ചു കുറച്ച് ചോറ് എടുക്കണേ, കുറച്ചുകൂടി എടുക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മളെ കഴിപ്പിക്കും. അപ്പോൾ അങ്ങനെ കഴിച്ച് എനിക്ക് അത്യാവശ്യം നന്നായി വണ്ണം വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കുറയ്ക്കണം. ഇപ്പൊ ഒരു കഴിഞ്ഞ ലാസ്റ്റ് 2 വീക്സ് ആയിട്ട് എന്താ പറയാ, ഒരു നേരെ ചോറോ എന്തെങ്കിലും കഴിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ അത്ര ഒരു എന്താ പറയാ റെഗുലർ ആയിട്ടുണ്ടായിരുന്നില്ല. ഇനി മുതൽ ഞാൻ എന്താ പറയാ ലഞ്ച് കൊണ്ടുപോകുന്നതാണെങ്കിലും സാലഡ് കൊണ്ടുപോകണം. കുറച്ചുകൂടെ ഹെൽത്തിൽ ശ്രദ്ധിക്കണം എന്നാണ് വിചാരിക്കണേ. ഹെൽത്തി ആയിട്ടൊക്കെ കഴിക്കാറ്, പക്ഷെ ചോറിന്റെ അളവ് കൂട്ടിയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ എനിക്കാണെങ്കിൽ കുറച്ച് കഴിച്ചാൽ അത് വേഗം വണ്ണം വെക്കും, ഈ തൈറോയിഡിന്റെ ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ടേ. അപ്പൊ അതുകൊണ്ട് എന്താ പറയണ, നമ്മൾ വളരെ കുറച്ച് കഴിക്കണം, എങ്കിലാണ് എനിക്ക് ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. പിന്നെ എക്സസൈസും കുറവാ. അപ്പൊ നമ്മൾ നമ്മുടെ സാലഡിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സിങ് ഉണ്ടാക്കുകയാണ്. ഒരു ബൽസാമിക് വിനാഗ്രറ്റ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ബൽസാമിക് വിനെഗർ ഒരു 1/4 കപ്പ് നമ്മൾ നമ്മളുടെ എന്താ പറയുക സാലഡ് ഡ്രസ്സിങ് ഉണ്ടാക്കുന്ന ഒരു സാധനം ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അതെനിക്ക് ഭയങ്കര ഷെയ്ക്ക് ചെയ്തിട്ട് ഉണ്ടാക്കുന്നതേ. ഇത് മേപ്പിൾ സിറപ്പാണ്. മേപ്പിൾ സിറപ്പ് ഒരു ടീസ്പൂൺ മതി. എൻ്റെ ടേബിൾ സ്പൂൺ ആയിരുന്നു, അതുകൊണ്ട് അതിനകത്ത് പകുതിയായിട്ട് എടുത്തുള്ളൂ. അപ്പോൾ ഒരു ടീസ്പൂൺ, അത് വേണമെങ്കിൽ ഒഴിവാക്കാം. ഇത് കോസ്കോയിൽ നിന്നുള്ളതാണ് മേപ്പിൾ സിറപ്പ്. അല്ലെങ്കിൽ ഹണി ചേർക്കാം, അതിന് പകരം അതില്ലെന്നുണ്ടെങ്കിൽ. മേപ്പിൾ സിറപ്പ് ആവണം തന്നെ നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇത് ഡിജോൺ മസ്റ്റാർഡ് ആണ്. അപ്പോൾ അത് നമ്മൾക്ക് ഒരു 1.5 ടീസ്പൂൺ നമുക്ക് ചേർക്കാം. എനിക്കിത് ഇഷ്ടമാണ്, അപ്പം ഞാനൊരു 2 ടീസ്പൂണൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ചേർത്ത ബൽസാമിക് വിനെഗർ ആണ്, അതൊരു 1/4 കപ്പ്. ഈ ഡ്രസ്സിങ് കുറച്ച് ഇതുണ്ടാക്കി കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, നമുക്ക് ആവശ്യത്തിന് ഉപയോഗിച്ചാൽ മതി. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാരണം നമ്മളുടെ ഈ ബൽസാമിക് വിനെഗറിലൊന്നും ഒരുപാട് ഉപ്പുണ്ടാവില്ല. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഞാൻ വളരെ കുറച്ച് ചേർത്തുള്ളൂ. പിന്നെ നമ്മൾ ഒലിവ് ഓയിൽ 1/4 കപ്പൊക്കെയാണ് ശരിക്കുള്ള റെസിപ്പിയിലൊക്കെ പറയുക. ഞാൻ അത്രയൊന്നും ഒഴിക്കാറില്ല. പിന്നെ ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. മിൻസ്ഡ് ഗാർലിക് ആണ് ചേർക്കണത്. ഞാനിപ്പോൾ ഇങ്ങനെ ഗ്രേറ്ററിൽ ഒരു വെളുത്തുള്ളിയുടെ വലിയ അല്ലി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കും. അപ്പം അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനത്തെ സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സിങ്സ് ആണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അതുപോലെ തന്നെ ഗ്രീക്ക് യോഗട്ട് വെച്ചിട്ടുള്ള ഡ്രസ്സിങ്സ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ സിമ്പിൾ ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഡ്രസ്സിങ്സ് ആണ് മെയിനായിട്ട് ഞാൻ ഉണ്ടാക്കാറുള്ളത്. അല്ലാതെ ഞാൻ അങ്ങനെ ഒരുപാട് റാഞ്ചോ മയോണൈസോ ഒന്നും ചേർത്തിട്ടുള്ള ഡ്രസ്സിങ്സ് ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. അപ്പോൾ നമുക്ക് ഇത് അടച്ചിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കാം. അപ്പോഴാണ്, നന്നായി ഷേക്ക് ചെയ്താലാണ് അത് നല്ല അടിപൊളിയായിട്ട് മിക്സ് ആയിട്ട് നല്ലൊരു സാലഡ് ഡ്രസ്സിങ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ
ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഷേക്ക് ചെയ്ത് കൊടുക്കാം. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ചില്ലാണ്. അപ്പോൾ അതായത് ഗ്ലാസ്സാണ്. അപ്പോൾ നമ്മൾക്ക് ഞാൻ ഡിഷ് വാഷറിൽ വെക്കാറില്ല കേട്ടോ. ഞാൻ തന്നെ കഴുകിയെടുക്കുകയാണ് ചെയ്യാറ്. നന്നായിട്ട് ഇങ്ങനെ ഷേക്ക് ചെയ്താൽ നമ്മൾക്കിടെ സാലഡ് ഡ്രസ്സിങ് റെഡിയായി. അപ്പോൾ നമ്മളുടെ ബീറ്റ്റൂട്ട്സ് നല്ലോണം വെന്തിട്ടുണ്ട്. ഞാനൊരു ഫോർക്ക് വെച്ചിട്ട് കുത്തി നോക്കിയതാണ് വെന്തോന്ന്. ഇനി നമുക്ക് അതിനെ തൊലി പൊളിച്ചെടുക്കാം. അപ്പം നിങ്ങൾ എന്താ പറയണേ, ഇതുപോലെ തന്നെ റോസ്റ്റ് ചെയ്തെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾക്കത് സ്റ്റീം ചെയ്തെടുക്കാം. രണ്ടിനും ഒരേ പോലെ ഗുണം കിട്ടും കേട്ടോ. പക്ഷെ എനിക്ക് റോസ്റ്റ് ചെയ്തെടുക്കുന്നതാണ് കുറച്ചും കൂടെ ഇഷ്ടം. എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്ക് വലിയ ടേസ്റ്റിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. മറ്റത് കുറച്ചും കൂടെ വെള്ളത്തിൻ്റെ ഒരു ചുവ വരും. അപ്പോൾ ഇത് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ബീറ്റ്റൂട്ട് നമ്മളിങ്ങനെ എന്താ പറയുക, പാളികൾ പോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആപ്പിള് നന്നായിട്ട് തിന്നായിട്ടുള്ള സ്ലൈസ് ചെയ്ത് എടുക്കുകയാണ്. ശരിക്കും ഇതിന് ഗ്രീൻ ആപ്പിൾ ആയിരുന്നു വേണ്ടത്. എൻ്റെ കയ്യിൽ ഗ്രീൻ ആപ്പിൾ ഉണ്ടായിരുന്നില്ല. കാരണം ഈ റോസ്റ്റഡ് ബീറ്റ് സാലഡിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പ്ലേറ്റിലൊക്കെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നതിൽ നമ്മൾ പച്ച കളറും കൂടെ വരുമ്പോഴാണ്, ഗ്രീൻ ആപ്പിൾ ആണ് അതിനൊരു എന്താ പറയുക നല്ലൊരു അപ്പിയറൻസും. പിന്നെ ഗ്രീൻ ആപ്പിളിൻ്റെ ടേസ്റ്റ് കുറച്ച് വ്യത്യാസമല്ലേ ഈ ആപ്പിളിൽ നിന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ആപ്പിൾ ഇതുപോലെ ചെറുതായിട്ട് തിന്നായിട്ടുള്ള സ്ലൈസുകളാക്കി എടുക്കുകയാണ്. കുറച്ച് അവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയല്ല, അത് നമ്മുടെ ചെറിയ ഉള്ളിയാണ്, ഷാലറ്റ്സ് ആണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിനി സാലഡ് ഒന്ന് നമുക്ക് എന്താ പറയുക പ്ലേറ്റ് ചെയ്യാം. അപ്പം ഞാനിവിടെ അയൽവക്കത്തുള്ള എന്താ പറയുക അമേരിക്കൻസിനെയൊക്കെ വിളിക്കുമ്പോൾ പലതരത്തിലുള്ള സാലഡ് അങ്ങനെയുള്ള ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഒരു തവണ ഞങ്ങളുടെ നെയ്ബേഴ്സിനെ വിളിച്ചപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സാലഡാണിത്. അവരൊക്കെ സാധാരണ സാലഡ്സ് ഒക്കെ ഉണ്ടാക്കാറുള്ളവർ തന്നെയാണ്. അപ്പോൾ സാധാരണ ഉള്ളതിനേക്കാളും കുറച്ചും കൂടെ ഒരു വെറൈറ്റിയാണ് ഈ സാലഡ്. അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ആദ്യം നമ്മൾ വെച്ചത് എന്ത് കളർ എന്നല്ല, എന്ത് ഗ്രീൻസ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അർഗുളയാണ് ഞാൻ ഉപയോഗിച്ചത്. നമ്മൾക്ക് അർഗുള തന്നെ വേണമെന്നൊന്നുമില്ല, സ്പിനാച്ച് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾക്ക് ലെറ്റസ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇതൊരു അലങ്കരിച്ചെന്നുള്ള രീതിയിൽ ഞാൻ വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ തന്നെയൊന്നും വേണമെന്നൊന്നുമില്ല. എല്ലാം കൂടെ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ലഞ്ചിന് കൊണ്ടുപോകാറ്. ഇതിപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നത് കൊണ്ടും പിന്നെ ഇതിങ്ങനെ എന്താ പറയണേ ഒന്ന് അങ്ങനെ ചെയ്യണം എന്ന് ഇടയ്ക്ക് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ബീറ്റ്സ് ഇട്ടു. ബീറ്റ്സ് ഒക്കെ ആവശ്യത്തിന് ഇടാം. പിന്നെ ആപ്പിൾ ഇതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഷാലറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ ചേർത്തിട്ട് ഈ സാലഡ് എന്ന് പറയുന്നത് ഇതിങ്ങനെ വല്ലവരെയൊക്കെ വിളിക്കുമ്പോൾ പ്ലേറ്റ് ചെയ്യാനും ഒക്കെ നല്ല നല്ല എന്താ പറയുക ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടുള്ള വാൽനട്ട്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു ക്രഞ്ചിനെസ് നമ്മളുടെ സാലഡിൽ ഉണ്ടാക്കും. എപ്പോഴും എനിക്കിങ്ങനെ എന്തെങ്കിലും സാലഡൊക്കെ കഴിക്കുമ്പോൾ എന്തെങ്കിലും കടിക്കാൻ കിട്ടുന്ന അതിനകത്ത് നിന്ന് കടിക്കാൻ കിട്ടുന്ന ഭയങ്കര നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ഗ്രീൻസ് ആണ്, നമ്മൾ മുളപ്പിച്ച സാധനം. ഇത് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നമ്മളുടെ ചെറുപയറൊക്കെ മുളപ്പിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ വാങ്ങിയതേ ഉള്ളൂ, ഈ മുളപ്പിച്ച സാധനം. അപ്പോൾ അതിനകത്ത് ചേർത്ത് കൊടുക്കുന്ന പ്രോട്ടീൻ റിച്ച് ആണ്, നല്ലതാണ് നമ്മൾക്ക്. അപ്പോൾ അതും കൂടെ കൂടിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇത് ക്രംബിൾ ആയിട്ടുള്ള ഫെറ്റ ചീസാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പാല് കുടിക്കാറില്ല. ഞാൻ ചായ ആണെങ്കിലും വളരെ ചുരുക്കി കുടിക്കാറുള്ളൂ. അപ്പോൾ കാൽഷ്യം വൈറ്റമിൻ ഡി ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആവശ്യത്തിന് ഫെറ്റ ചീസൊക്കെ റിലേറ്റീവ്ലി ഹെൽത്തിയാണ്. അപ്പോൾ അതും ഞാൻ ചേർത്തിട്ടുണ്ട് സാലഡിൽ. പിന്നെ സാലഡ് ഡ്രസ്സിങ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഫെറ്റ ചീസും സാലഡ് ഡ്രസ്സിങ്ങും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഈ ശരിക്കും പറഞ്ഞാൽ റോസ്റ്റഡ് ബീറ്റ് സാലഡിൽ എല്ലാവരും ഗോട്ട് ചീസാണ് കേട്ടോ ചേർക്കുക. അപ്പോൾ ഞാൻ ഗോട്ട് ചീസ് തപ്പി കിടന്നപ്പോൾ എനിക്ക് ക്രോഗറിയിൽ നിന്നൊന്നും കിട്ടിയില്ല. കോസ്കോയിലുള്ളത് ഭയങ്കര വലിയ ഗോട്ട് ചീസാണ്. അപ്പോൾ അത് വാങ്ങിച്ചു വെച്ചിരുന്നാൽ ഞാനത് എപ്പോൾ ഉപയോഗിച്ച് തീർക്കുന്നത് പറയാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള സാലഡ്. നിങ്ങൾക്ക് ഇതുപോലെയുള്ള വെറൈറ്റി സാലഡ്സ് ഇഷ്ടമാണ്, ട്രൈ ചെയ്യാൻ ഇഷ്ടമുണ്ട്, നമ്മളുടെ ചാനൽ കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അത് കൂടുതൽ ഉൾപ്പെടുത്താനായിട്ട് നോക്കാം. കാരണം ഞാനും എല്ലാ ദിവസവും തന്നെ സാലഡ് കഴിക്കാൻ കഴിഞ്ഞ 2 ആഴ്ചയായിട്ട് കഴിക്കുന്നുണ്ട്. പണ്ട് അങ്ങനെ ഒരു ശീലം ഉണ്ടായിരുന്നു. പിന്നെ പപ്പയമ്മ വന്നു, വീട് മാറിയപ്പോൾ ഒക്കെ അങ്ങനത്തെ കുറച്ച് ശീലങ്ങളൊക്കെ പോയി. ഇപ്പോൾ വീണ്ടും അതിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കാഴ്ചകൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതൊന്നും ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.